Hello friends, welcome to Resolute Academy. I am back with yet another video of top vocabs from the Hindu newspaper. So please make sure video ഇഷ്ടപ്പെടുകയാണെങ്കിൽ maximum ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക and also last ടെസ്റ്റ് ചെയ്യാൻ മറക്കണ്ട ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. So without wasting any time, let's go ahead and start with the first word. Okay, first word എന്ന് പറയുന്നത് ഇന്നത്തത് catapult ആണ്. Okay, catapult എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനെങ്കിലും ലോഞ്ച് ചെയ്യുന്ന ഒരു ഡിവൈസ് ആണ് കാറ്റപ്പൾട്ട്. ലിറ്ററൽ മീനിങ് നമ്മൾ പണ്ട് ബാഹുബലിയുടെ സെക്കൻഡ് പാർട്ട് കണ്ടിട്ടില്ലേ, അവർ ആ മതിലിന്റെ മുകളിൽ കയറാൻ വേണ്ടി ഒരു കമു എന്തോ ആയിരുന്നിട്ട് അതിൽ ബാക്കിലോട്ട് ഇങ്ങനെ വലിച്ചിട്ട് അതങ്ങ് ലോഞ്ച് ചെയ്ത ആൾക്കാരെല്ലാം കൂടെ പറന്നങ്ങ് പോയത്. സോ ദാറ്റ് ഈസ് വാട്ട് വി മീൻ ബൈ ദ കൺസെപ്റ്റ് ഓഫ് കാറ്റപ്പൾട്ട്. പക്ഷേ അതിനെ മെറ്റഫോറിക്കലി യൂസ് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, നമ്മളെ കരിയറിലോ അല്ലെങ്കിൽ നമ്മളെ ലൈഫിലോ എന്തെങ്കിലും പെട്ടെന്ന് സ്പീഡ് കൂട്ടുന്ന രീതിയിൽ, നമ്മളെ കരിയറിന്റെ പേസ് കൂട്ടുന്ന രീതിയിൽ അല്ലെങ്കിൽ ലൈഫിൽ എന്തെങ്കിലും കാര്യം സ്പീഡിൽ കൊണ്ടുപോകുന്ന രീതിയിൽ ഒരു പുഷ് വരുന്നില്ലേ, അതിനെയും കാറ്റപ്പൾട്ട് എന്ന് പറയും. ചിലപ്പോൾ സഡൻ നമ്മളെ പ്രൊമോഷൻ ഉണ്ടാവും, ചിലപ്പോൾ സഡൻ പുതിയ ഐഡിയാസിനെ കാണാൻ നമ്മൾ പെട്ടെന്ന് നമുക്കൊരു സക്സസ് ഉണ്ടാവും. അതാണ് കാറ്റപ്പൾട്ട് എന്ന് പറയുന്നത്. ഓക്കെ, സോ സംതിങ് ദാറ്റ് ആക്ട്സ് in such a way that it gives a boost to our performance or our life or career. That is what we mean by catapult. Okay, so ഇവിടെ literally ആണ് statement തന്നിരിക്കുന്നത്. In ancient warfare, a catapult was employed to launch projectiles over long distance. Catapults യൂസ് ചെയ്യുന്നതാണ് ലോങ് ഡിസ്റ്റൻസ് സാധനങ്ങൾ എറിയാൻ വേണ്ടിയോ അല്ലെങ്കിൽ ബോംസോ അങ്ങനെ എന്തെങ്കിലും എറിയാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ഓക്കെ, സോ ബേസിക്കലി സിനോണിം ലോഞ്ചർ അല്ലെങ്കിൽ ട്രെബുഷെ, പിന്നെ ആന്റോണിം എന്ന് പറയുന്നത് റിസ്ട്രെയിൻ, ഇൻആക്ടിവിറ്റി. ഓക്കെ, നെക്സ്റ്റ് വേർഡ് ഈസ് ഇൻഫോളിബിൾ. ഇൻഫോളിബിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു തരത്തിലും മിസ്റ്റേക്ക് ഇല്ലാത്ത, ഒരു തെറ്റുമില്ലാത്ത, ഒരു റോങ്ങും ചെയ്യാത്ത ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള സംഭവം. ദാറ്റ് ഈസ് ഇൻഫോളിബിൾ. ഓക്കെ, സോ സംതിങ് വിച്ച് ഈസ് അക്യുറേറ്റ് ഓൾവേസ് എന്താണ്, ഒരിക്കലും തെറ്റാത്ത സംഭവം, അതാണ് ഇൻഫോളിബിൾ എന്ന് പറയുന്നത്. While the weather forecast is not always infallible, the meteorologist predictions were remarkably accurate. So weather forecast നമുക്കറിയാലോ പൊതുവെ ഇൻഫോളിബിൾ അല്ല, എന്ന് വെച്ചാൽ അക്യൂറേറ്റ് അല്ല, എപ്പോഴും കറക്റ്റ് ആയിരിക്കണമെന്നില്ല. ഇൻഫോളിബിൾ എന്ന് പറഞ്ഞാൽ എപ്പോഴും കറക്റ്റ് ആയിരിക്കുന്നതാണ്. സോ എപ്പോഴും ഇൻഫോളിബിൾ അല്ല, എന്നാൽ ആ പറയുന്ന മെറ്ററോളജിസ്റ്റിന്റെ പ്രഡിക്ഷൻസ് അത്യാവശ്യം അക്യൂറേറ്റ് ആയിരുന്നു. നമ്മളെ കൺട്രിയിലും അറിയുന്നുണ്ട്, നമ്മളെ ഹെവി റെയിൻഫോൾ ആണെന്ന് പറയുകയാണെങ്കിൽ ആ വർഷം ഡ്രോട്ട് ആയിരിക്കും, ഡ്രോട്ട് എന്ന് പറയുകയാണെങ്കിൽ ഫ്ലഡ് വരും. സോ ആ രീതിയിലുള്ള കൺസെപ്റ്റാണ്. ഓക്കെ, അൺഎറിങ് അത് തന്നെയാണ് ഇൻഫോളിബിൾ. ഫോൾട്ട്ലെസ്, പിന്നെ ആന്റോണിം എന്ന് പറഞ്ഞാൽ ഫോളിബിൾ ഓർ ഇറോണിയസ്. ഓക്കെ, ലെറ്റ്സ് സീ ദ നെക്സ്റ്റ് വേർഡ്. അടുത്ത വേർഡ് എന്ന് പറഞ്ഞാൽ ട്രാവസ്റ്റി. ട്രാവസ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സാധനത്തിന്റെ റീമേക്കോ അല്ലെങ്കിൽ ഈ സാധനത്തിന്റെ ഇമിറ്റേഷൻ വളരെ മോശം രീതിയിൽ ചെയ്യുന്നതിനാണ് ട്രാവസ്റ്റി എന്ന് പറയുന്നത്. നമ്മൾ പല പഴയ പാട്ടുകളെ ഇപ്പം റീമേക്ക് ചെയ്ത് കുളമാക്കുന്നത് കണ്ടിട്ടില്ലേ, അതിനാണ് ട്രാവസ്റ്റി ഓഫ് ദ ഒറിജിനൽ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ആ ഒറിജിനലിനെ ഇൻസൾട്ട് ചെയ്യുന്ന തുല്യമാണ് ഇപ്പോഴത്തെ അവർ റീമേക്ക് ഇറക്കുന്നത്. ഇപ്പം നമ്മൾ ടോണി കക്കഡ് അല്ലെങ്കിൽ നേഹ കക്കഡൊക്കെ പാടുന്ന പല പാട്ടുകളും കേട്ട് കഴിഞ്ഞാൽ തൂങ്ങിച്ചാവുന്നു, ഒറിജിനൽ പാട്ടുകൾ ആത്മഹത്യ, ആ രീതിയിലുള്ള വൃത്തിയായിട്ട രീതിയിലാണ് അവർ അവതരിപ്പിക്കുന്നത്. സോ ബേസിക്കലി അത് ഒറിജിനലിനെ ഇൻസൾട്ട് ചെയ്യുന്ന തുല്യമാണ്, വളരെ പൂർ ആയിട്ടുള്ള ഇമിറ്റേഷനെയാണ് ട്രാവസ്റ്റി എന്ന് പറയുന്നത്. ഓക്കെ, സോ ദ പ്ലേ വാസ് എ ട്രാവസ്റ്റി ഓഫ് ദ ഒറിജിനൽ വിത്ത് എക്സാജറേറ്റഡ് ക്യാരക്ടേഴ്സ് ആൻഡ് റിഡിക്കുലസ് പ്ലോട്ട് ട്വിസ്റ്റ്. അപ്പോൾ ഒറിജിനലിന്റെ ഒരു ട്രാവസ്റ്റി ആയിരുന്നു ഈ പ്ലേ. എന്നാൽ അത്രയ്ക്കും പൂർലി ഇമിറ്റേറ്റഡ് ആയിരുന്നു, അനാവശ്യമായിട്ടുള്ള എക്സാജറേറ്റഡ് ക്യാരക്ടേഴ്സും എന്നിട്ട് അനാവശ്യമായിട്ടുള്ള റിഡിക്കുലസ് പ്ലോട്ട് ട്വിസ്റ്റും അതാണ് ഇതിലുണ്ടായിരുന്നത്. ഒറിജിനലിൽ അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. ഇസ് ദാറ്റ് ക്ലിയർ? സോ സിനോണിംസ് എന്ന് പറയുന്നത് മോക്കറി അല്ലെങ്കിൽ ഫാർസ്, വളരെ തേർഡ് ക്ലാസ് മോക്കറി. ഓക്കെ, ഒത്തന്റിസിറ്റി, സീരിയസ് റിപ്രസെന്റേഷൻ. ഇസ് ദാറ്റ് ക്ലിയർ? നെക്സ്റ്റ് വേർഡ് എന്ന് പറയുന്നത് ടെനബിലിറ്റി. ടെനബിലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും കാര്യം പറയാണ്, ഓക്കെ, എന്നിട്ട് അതിനെ നമുക്ക് സ്ട്രോങ് ആയിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയാൽ അതിൻ്റെ അർത്ഥം നമ്മളുടെ കാര്യം അല്ലെങ്കിൽ നമ്മൾ ടെനേബിൾ ആണ്. ഓക്കെ, നമ്മൾ പറയുന്ന ഒരു പോയിന്റിനെ നമുക്ക് വാലിഡ് എന്ന് പ്രൂവ് ചെയ്യാൻ പറ്റിയാലോ അതിനെ സസ്റ്റൈനബിൾ പറ്റിയാലോ അതിന് സ്ട്രോങ് ആയിട്ട് പിടിച്ച് നിൽക്കാൻ പറ്റിയാൽ അതിനെ നമ്മൾ എന്ത് പറയും? ടെനേബിൾ എന്ന് പറയും. ഓക്കെ, വിത്ത്സ്റ്റാൻഡ് ക്രിറ്റിസിസം. എന്ത് ക്രിറ്റിസിസം വന്നാലും എന്ത് സ്ക്രൂട്ടിനി വന്നാലും നമുക്ക് നമ്മളെ പോയിന്റിൽ സ്ട്രോങ് ആയിട്ട് പിടിച്ച് നിൽക്കാൻ പറ്റുമെങ്കിൽ ടെനേബിൾ എന്ന് പറയും, അതല്ലെങ്കിൽ അൺടെനേബിൾ എന്ന് പറയും. നമ്മളെ പോയിന്റ് തെറ്റായിട്ട് പ്രൂവ് ചെയ്യാൻ പറ്റിയാൽ നമുക്ക് അതിന് പിടിച്ചിരിക്കാനും പറ്റുന്നില്ല, ദാറ്റ് ഈസ് അൺടെനേബിൾ. ടെനേബിൾ എന്ന് പറഞ്ഞാൽ പിടിച്ചിരിക്കാൻ പറ്റുന്നു. The argument's tenability was questioned due to lack of supporting evidence. Okay, so ആ ആർഗ്യുമെന്റിന്റെ ടെനബിലിറ്റി എന്ന് വെച്ചാൽ സസ്റ്റൈനബിലിറ്റി അവർ ക്വസ്റ്റ്യൻ ചെയ്തു. കാരണം എന്താണ്, ആ സസ്റ്റൈനബിലിറ്റി ആർഗ്യുമെന്റിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എന്തില്ലായിരുന്നു? എവിഡൻസ് ഇല്ലായിരുന്നു. അതാണ് ഇവിടുത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. ഡിഫെൻസിബിലിറ്റി, വയബിലിറ്റി, അതാണ് ഈ പറയുന്നത്. ഒത്തന്റിസിറ്റി, ഡിഫെൻസിബിലിറ്റി, വയബിലിറ്റി ആണ് ടെനബിലിറ്റി. അൺടെനബിലിറ്റി എന്നത് വൾനറബിലിറ്റി. ദാറ്റ് ഈസ് ദ സിനോണിം, ആന്റോണിം ഓഫ് ഇറ്റ്. ഓക്കെ, ഐ ഹോപ്പ് ദിസ് വേർഡ് ഇസ് ക്ലിയർ. അടുത്ത് ടൈറൈഡ് എന്ന് എന്താണ്? ഒരു പ്രൊലോങ്ഡ് ആയിട്ടുള്ള ഒരു സ്പീച്ച്, ഒരു നീണ്ട സ്പീച്ച് അല്ലെങ്കിൽ നീണ്ട ഒരു സ്ട്രോങ് ആയിട്ടുള്ള സ്പീച്ച് വിച്ച് ഷോസ് സ്ട്രോങ് ഇമോഷൻസ്, എസ്പെഷ്യലി ആങ്കർ ഓർ ക്രിറ്റിസിസം. ഓക്കെ, ഇറ്റ്സ് ബേസിക്കലി എ പ്രൊലോങ്ഡ് വെഹമെന്റ് സ്പീച്ച്. വെഹമെന്റ് എന്ന് പറഞ്ഞാൽ സ്ട്രോങ് സ്പീച്ച് ഓർ ഔട്ട്ബേഴ്സ്റ്റ് എക്സ്പ്രസിംഗ് സ്ട്രോങ് ഇമോഷൻസ്, ടിപ്പിക്കലി ആങ്കർ ഓർ ക്രിറ്റിസിസം. നമ്മൾ ഒരു സ്പീച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, എന്നിട്ട് ആ സ്പീച്ചിലൂടെ നമ്മളെ ആങ്കറും ക്രിറ്റിസിസമും നമ്മൾ പുറത്ത് കാണിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് പറയും? ടൈറൈഡ് എന്ന് പറയും. ഓക്കെ,
So the manager delivered a tirade against the team for their poor performance. അപ്പോൾ മാനേജർ എന്ത് ചെയ്തു, ടീമിനെ പിടിച്ചു നിർത്തി കുറെ നീണ്ട ഒരു സ്പീച്ച് കൊടുത്തു. അതിൽ മൊത്തം അവരെ ക്രിട്ടിസൈസ് ചെയ്യും, അയാളെ ദേഷ്യമാണ് അയാൾ പുറത്ത് കാണിച്ചത്. ദാറ്റ് ഈസ് വാട്ട് വി മീൻ ബൈ tirade. സോ ഡയട്രൈബ് അതേപോലെ ഹെറഗ്, ഈ വേർഡ്സ് നോക്കിയോ, ദിസ് ആർ നോട്ട് കോമൺ വേർഡ്സ്. ഓക്കെ, പ്ലീസ് മേക്ക് ഷുവർ യു റൈറ്റ് ഇറ്റ് ഡൗൺ. ഡയട്രൈബ്, ഹെറഗ്, അതിന്റെ അർത്ഥം സ്ട്രോങ് സ്പീച്ച് വിച്ച് ഫോക്കസസ് ഓൺ ക്രിറ്റിസിസം ആൻഡ് ആംഗർ. ഓക്കെ, പ്രൈസ് അതിന്റെ നേരെ ഓപ്പോസിറ്റ് കോംപ്ലിമെന്റ്. ഓക്കെ, നെക്സ്റ്റ് പ്രൊപ്പൻസിറ്റി. പ്രൊപ്പൻസിറ്റി എന്ന് പറഞ്ഞാൽ എന്തിനോടെങ്കിലും ഉള്ള ചായവ്, ഇൻക്ലനേഷൻ, അതിനാണ് പ്രൊപ്പൻസിറ്റി എന്ന് പറയുന്നത്. ഇഫ് യു ഹാവ് എൻ ഇൻക്ലനേഷൻ ടുവേർഡ്സ് പർട്ടിക്കുലർ ഐഡിയാസ് ഓർ പേഴ്സൺ ഓർ തിങ്, then we say that we have a propensity to this particular idea or thing or person. Okay, so chayav, she has a propensity for taking risk, always seeking new and adventurous experience. അപ്പോൾ അവർക്ക് എന്താണ്, റിസ്ക് എടുക്കേണ്ട ഒരു ഇൻക്ലൈനേഷൻ ഉണ്ട്, ടെൻഡൻസി ഉണ്ട്. അതിന്റെ കാരണം പുതിയ പുതിയ അഡ്വെഞ്ചേഴ്സും എക്സ്പീരിയൻസും അവൾ സീക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കണ്ടെത്തുകയാണ്. ഇൻക്ലൈനേഷൻ, ടെൻഡൻസി. അടുത്ത ആന്റോണിം എന്ന് പറഞ്ഞാൽ അവേർഷൻ, ഡിസ്ഇൻക്ലൈനേഷൻ. അവേർഷൻ എന്ന് പറഞ്ഞാൽ താല്പര്യമില്ലായ്മ. ഓക്കെ, അത് ചെയ്യാനുള്ള താല്പര്യമില്ലായ്മ. നെക്സ്റ്റ് വൺ സ്കപ്പേർഡ്. സ്കപ്പേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മളെ പ്ലാൻസോ എഫേർട്സോ അല്ലെങ്കിൽ ഇനീഷ്യേറ്റീവ്സ്, അത് തടസ്സപ്പെടുകയാണെങ്കിൽ, നിന്ന് പോവുകയാണെങ്കിൽ നമ്മൾ അതിനെ പറയും സ്കപ്പേർഡ് എന്ന്. ഓക്കെ, നമ്മൾ എന്തെങ്കിലും ഒരു പ്ലാൻ ചെയ്തു, ഇനീഷ്യേറ്റീവ് എടുത്തു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എഫേർട്ട് എടുത്തു, സഡൻലി അല്ലെങ്കിൽ നിന്ന് പോവുകയാണ്, അല്ലെങ്കിൽ അത് തടസ്സപ്പെട്ടു പോവുകയാണ്. ദാറ്റ്സ് വൈ വി വിൽ യൂസ് ദ വേർഡ് സ്കപ്പേർഡ്. ഓക്കെ, ദ അൺഎക്സ്പെക്ടഡ് ഫൈനാൻഷ്യൽ സെറ്റ്ബാക്സ് സ്കപ്പേർഡ് their plans to expand the business. അപ്പോൾ പെട്ടെന്നുണ്ടായ ഒരു ഫൈനാൻഷ്യൽ സെറ്റ്ബാക്കിന് കാരണം അവര് ബിസിനസ്സിനെ എക്സ്പാൻഡ് ചെയ്യേണ്ട പ്ലാന് അത് തടസ്സപ്പെട്ടു, സ്കപ്പേർഡായി. ഓക്കെ, സോ സാബോട്ടാജ് ചെയ്യണതും അത് തന്നെയാണ്. ഫോയിൽ, പ്ലാൻ ഫോയിൽ ആവുന്ന കഴിഞ്ഞാൽ പ്ലാൻ ഫെയിൽ ആവുക. അടുത്ത് ആന്റോണിം എന്ന് പറഞ്ഞാൽ ഫെസിലിറ്റേറ്റ് ചെയ്യുക, എനേബിൾ ചെയ്യുക. ഓക്കെ, ലെറ്റ്സ് സീ ദ നെക്സ്റ്റ് വേർഡ്. അടുത്ത വേർഡ് എന്ന് പറഞ്ഞാൽ കൊഹറന്റ്ലി. നമ്മൾ എന്തെങ്കിലും കാര്യം, നമ്മുടെ ഐഡിയാസോ ഫീലിങ്സോ എക്സ്പ്രഷൻസോ വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് ഒരാൾക്ക് കൺവേ ചെയ്യാൻ പറ്റിയാലാണ് നമ്മൾ അതിനെ കൊഹറന്റ് എന്ന് പറയുന്നത്. If you are able to express your ideas, thoughts and emotions clearly to someone, that is what we mean by coherently. Okay, so despite the complexity of the topic, the professor explained it coherently, making it accessible to all students. അപ്പോൾ ഈ ടോപ്പിക് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു, എന്നാൽ പോലും പ്രൊഫസർ എന്ത് ചെയ്തു, അതിനെ വളരെ കൺവിൻസിങ്, സിമ്പിൾ ആയിട്ട് പിള്ളേർക്ക് മനസ്സിലാക്കി കൊടുത്തു. കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ക്ലിയർ ആയിട്ട് അതിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. Is that clear? So that is what we mean by coherently. That is clearly and logically. അതിന്റെ ആന്റോണിം എന്ന് പറയുന്നത് ഇൻകോഹറന്റ്ലി ആൻഡ് കൺഫ്യൂസ്ലി. ഓക്കെ, നെക്സ്റ്റ് വേർഡ് എന്ന് പറഞ്ഞാൽ ഹോച്ച് പോച്ച്. ഹോച്ച് പോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കാര്യം ഏതെങ്കിലുമൊക്കെ രീതിയിൽ അറേഞ്ച് ചെയ്ത്, നമ്മൾ ഈ കോക്ടെയിൽ എന്നൊക്കെ പറഞ്ഞില്ലേ, ചുമ്മാ എന്തെങ്കിലും കാര്യം അവിടെ നിന്ന് ഇവിടെ നിന്ന് കൊണ്ട് ചേർത്തിട്ട് ഒരു സംഭവം ഉണ്ടാക്കി തീർക്കുന്നതിനാണ് ഹോച്ച് പോച്ച് എന്ന് പറയുന്നത്. ഒരു തരത്തിൽ ഒരു ഡിസോർഡർലി കോമ്പിനേഷൻ, ഒരു പ്രോപ്പർ ഓർഡറിൽ ഇല്ലാതെ അവിടെ നിന്ന് കുറച്ചെടുത്ത് ഇവിടെ നിന്ന് കുറച്ചെടുത്ത് ഒരു പ്ലാനിങ്ങും ഓർഗനൈസേഷനും ഇല്ലാതെ ഒരു കാര്യം ചെയ്യുന്നതിനാണ് ഹോച്ച് പോച്ച് എന്ന് പറയുന്നത്. ഇസ് ദാറ്റ് ക്ലിയർ? ഇപ്പോൾ എന്തെങ്കിലും ഒരു ഇവന്റ് ഓർഗനൈസ് ചെയ്യണമെന്ന് വിചാരിച്ചോ, ഒരു പ്രോപ്പർ പ്ലാനിങ് ഇല്ലാതെ കുറച്ച് അവർക്ക് തോന്നി ഒരാളെ വിളിച്ചു, അടുത്ത ആളെ പക്ഷേ വേറെ ആരെയും വിളിച്ചു, വേറെ ഒരു കാര്യം ചെയ്തു, ഒരു ഓർഗനൈസ് പിന്നെ ഇതിനെ പൊളിച്ചു അവിടെ പൊളിച്ചു, ഇങ്ങനെയൊക്കെ ചെയ്യുന്നില്ല, അതിനാണ് ഹോച്ച് പോച്ച് എന്ന് പറയുന്നത്. സോ ദാറ്റ് ഈസ് ദ മീനിങ് ഓഫ് ഇറ്റ്. ദ റൂം വാസ് ഫിൽഡ് വിത്ത് എ ഹോച്ച് പോച്ച് ഓഫ് മിസ്മാച്ച്ഡ് ഫർണിച്ചർ ആൻഡ് ഡെക്കറേഷൻസ്. അപ്പോൾ ഈ റൂമിനകത്ത് എന്തായിരുന്നു, മിസ്മാച്ച് ഫർണിച്ചറും ഡെക്കറേഷൻ്റെ ഒരു ഹോച്ച് പോച്ച് ആയിരുന്നു, ഒരു കോക്ടെയിൽ ആയിരുന്നു. ബേസിക്കലി ആ റൂമിനനുസരിച്ചുള്ള ഫർണിച്ചറും ഡെക്കറേഷൻസ് ഒന്നും അല്ലായിരുന്നു, ടോട്ടലി അൺമാച്ച്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഏതൊക്കെ രീതിയിൽ അറേഞ്ച്ഡ് ആയിരുന്നു. ഓക്കെ, സോ അതിൻ്റെ വേറൊരു വേർഡ് തന്നെയാണ് ഹോച്ച് പോച്ച്, മിസ്മാഷ്, പിന്നെ ഓർഡർ ആൻഡ് അറേഞ്ച്മെന്റ്. ദാറ്റ് ഇസ് ആന്റോണിം. ഇസ് ദാറ്റ് ക്ലിയർ? അടുത്ത പ്രൊനൗൺസ്മെന്റ്. പ്രൊനൗൺസ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു അനൗൺസ്മെന്റ്, അതാണ് പ്രൊനൗൺസ്മെന്റ്. അനൗൺസ്മെന്റ് എന്ന് പറഞ്ഞാൽ ജനറലി ആരോ കൊടുക്കുന്നതായാലും അത് അനൗൺസ്മെന്റ് എന്ന് പറയും. ഏതെങ്കിലും ഒരു കാര്യം ഡിക്ലെയർ ചെയ്യുകയാണെങ്കിൽ അനൗൺസ്മെന്റ് എന്ന് പറയും. എന്നാൽ ഒരു ഒഫീഷ്യൽ ആയിട്ട് അത് കമ്പനിയുടെ ഒഫീഷ്യൽ ആവാം, ഗവൺമെന്റ് ഒഫീഷ്യൽസ് ആവാം, അവരെന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് ഒഫീഷ്യലായിട്ട് പറയുന്നതിനാണ് പ്രൊനൗൺസ്മെന്റ് എന്ന് പറയുന്നത്. സംതിങ് ദാറ്റ് ഈസ് മെയ്ഡ് വിത്ത് കോൺഫിഡൻസ് ആൻഡ് അതോറിറ്റി ഒഫീഷ്യലി. ഓക്കെ, so formal and authoritative declaration. The CEO's pronouncements about the company's future plans were eagerly awaited by the employees. അപ്പോൾ സിഇഒയുടെ കമ്പനിയുടെ ഫ്യൂച്ചർ പ്ലാൻസിനെ കുറിച്ചുള്ള പ്രൊനൗൺസ്മെന്റ്സ് എന്ന് വെച്ചാൽ അനൗൺസ്മെന്റ്സ്, അതിനെ ഈ എംപ്ലോയീസ് എന്താണ് വളരെയധികം വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഓക്കെ, ദാറ്റ് ഈസ് വാട്ട് വി മീൻ ബൈ ദിസ് പെർട്ടിക്കുലർ സ്റ്റേറ്റ്മെന്റ്. സോ സിനോണിം എന്ന് പറയുന്നത് ഡിക്ലറേഷൻസ്, അനൗൺസ്മെന്റ്സ്. ആന്റോണിം എന്ന് പറയുന്നത് ഡിനയൽ ഓർ റിട്രാക്ഷൻസ്. ഐ ഹോപ്പ് ദാറ്റ് ഈസ് ക്ലിയർ. ഓക്കെ, ഇനി അടുത്ത വേർഡ് ഇല്ല. ഓക്കെ, സോ ഇന്നത്തേക്ക് നമുക്ക് ഇത്രയും തന്നെയാണ്. ഐ ഹോപ്പ് യു ലൈക്ക് ദ വീഡിയോ. പ്ലീസ് മേക്ക് ഷുവർ കമന്റ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലെന്ന് പറയാം. ഓക്കെ, സോ താങ്ക് യു ഓൾ ഓഫ് യു. ഹാവ് എ ഗ്രേറ്റ് ഡേ. ബൈ ബൈ.